അപ്പോൾ നമ്മൾ വെന്റിലേറ്റർ എന്താണെന്ന് പറഞ്ഞു, വെന്റിലേറ്റർ ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വെന്റിലേറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. ഇനി നമുക്ക് വെന്റിലേറ്ററിൽ ഉപയോഗിക്കുന്ന ചില മോഡ്സുകൾ പരിചയപ്പെടാം. ചില പേഷ്യൻ്റ് വെന്റിലേറ്ററുമായിട്ട് ഫുള്ളി ഡിപ്പെൻഡൻ്റ് ആയിരിക്കും, അതുപോലെ തന്നെ ചില പേഷ്യൻ്റ് പാർഷ്യലി ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. അതാണ് മോഡ്സ് എന്ന് പറയുന്നത്. അതായത് ആ പേഷ്യൻറ്റിൻ്റെ ലങ് കണ്ടീഷൻ അതല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഏത് മോഡിൽ വെന്റിലേറ്റ് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. 2 മെത്തേഡ്സ് ഓഫ് വെന്റിലേഷൻ ഉണ്ടെന്ന് നമ്മൾ ആൾറെഡി പറഞ്ഞു, ഇൻവേസീവ് ആൻഡ് നോൺ ഇൻവേസീവ്. അതുപോലെ തന്നെ മോഡ്സിനെ നമുക്ക് 3ആയി തിരിക്കാം. കൺട്രോൾ മോഡ്സ് എന്നും സപ്പോർട്ട് മോഡ്സ് എന്നും ഇൻ്റർമിറ്റൻറ്റ് മോഡ്സ് എന്നും. ഇൻവേസീവ് വെന്റിലേഷനിൽ കൺട്രോൾ മോഡ്സും നോൺ ഇൻവേസീവ് വെന്റിലേഷനിൽ സപ്പോർട്ട് മോഡ്സും ആണ് നോർമലി യൂസ് ചെയ്യുന്നത്. ICUവിൽ നമുക്ക് 3 ടൈപ്സ് പേഷ്യൻസ് വരും. ഏതൊക്കെയാണത്? ഒന്ന്, സ്വന്തമായിട്ട് ബ്രീത്ത് എടുക്കാൻ കഴിയാത്തത്, അതായത് പാരലൈസ്ഡ് പേഷ്യൻസ്, അനസ്തേഷ്യ കൊടുത്ത് പാരലൈസ്ഡ് ആയിട്ടുള്ള പേഷ്യൻസ്. രണ്ടാമത്തെ ടൈപ്പ് പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ബ്രീത്ത് എടുക്കും, പക്ഷേ ഫുള്ളി ലങ്സിലേക്ക് എത്തിക്കാൻ കഴിവുണ്ടാവില്ല. ഇനി മൂന്നാമത്തെ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കവർ ബ്രീത്ത് എടുക്കും, ഇടയ്ക്കവർ എടുക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ 3 ടൈപ്പ് പേഷ്യൻസിനും നമ്മൾ 3 ടൈപ്പ് മോഡ്സാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പാരലൈസ്ഡ് പേഷ്യൻസിന് നമുക്ക് ഏത് മോഡ് യൂസ് ചെയ്യാം? കൺട്രോൾ മോഡ് അല്ലെങ്കിൽ മാൻഡേറ്ററി. മാൻഡേറ്ററി എന്ന് പറഞ്ഞാൽ നിർബന്ധമായും വെന്റിലേറ്റർ കൊടുത്തിരിക്കണം. 90% ഇൻവോൾവ് ചെയ്യുന്നതും വെന്റിലേറ്റർ ആയിരിക്കും. അടുത്തത്, സ്പോണ്ടാനിയസ് ആയിട്ട് ബ്രീത്ത് എടുക്കുന്ന പേഷ്യൻസിന് നമ്മൾ ഏത് മോഡ് ചൂസ് ചെയ്യും? അതായത് ബ്രീത്ത് എടുക്കും, പക്ഷേ ഫുള്ളി ലങ്സിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ടാവില്ല. അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ CPAP, BiPAP, പ്രഷർ സപ്പോർട്ട് എന്നീ മോഡ്സുകളാണ് യൂസ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ടൈപ്പ് പേഷ്യൻ്റ് ഇടയ്ക്ക് ബ്രീത്ത് എടുക്കും, ഇടയ്ക്ക് എടുക്കില്ല. ആ ടൈപ്പ് പേഷ്യൻസിന് നമ്മൾ ഏത് മോഡ് ചൂസ് ചെയ്യും? ഇൻ്റർമിറ്റൻറ്റ് മോഡ്. അതാണ് നമ്മൾ ഇടയ്ക്കെടുക്കും ഇടയ്ക്കെടുക്കാത്തതുമായിട്ട് പേഷ്യൻസിനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് കൺട്രോൾ മോഡ്സ് എന്ന് നമുക്ക് നോക്കാം. വോളിയം കൺട്രോൾ വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന എമൗണ്ട് ഓഫ് വോളിയം പേഷ്യൻ്റ് ലങ്സിലേക്ക് ഡെലിവർ ചെയ്യുന്നു, നമ്മൾ സെറ്റ് ചെയ്യുന്ന റെസ്പിറേറ്ററി റേറ്റിനനുസരിച്ച്. പ്രഷർ കൺട്രോൾ വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത ഇൻസ്പിറേറ്ററി പ്രഷർ റെസ്പിറേറ്ററി റേറ്റിനനുസരിച്ച് ഓരോ ബ്രത്തിലും പേഷ്യൻറ്റിലേക്ക് ഡെലിവർ ചെയ്യുന്നു. PRVC, പ്രഷർ റെഗുലേറ്റഡ് വോളിയം കൺട്രോൾ. എയർവേ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ പ്രഷർ ഇൻക്രീസ് ചെയ്ത് ടൈഡൽ വോളിയം ഗ്യാരണ്ടി ആയിരിക്കും. എയർവേ റെസിസ്റ്റൻസ് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ പ്രഷർ ഡിക്രീസ് ചെയ്ത് പ്രൊവൈഡ് ദി സെയിം ടൈഡ് വോളിയം അറ്റ് എ ലോവർ പ്രഷർ. ഇനി നമുക്ക് സ്പോണ്ടാനിയസ് മോഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. CPAP എന്ന് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ എയർവേസ് ഓപ്പൺ ആക്കി നിർത്താൻ വേണ്ടിയിട്ട് ഒരു കോൺസ്റ്റൻറ്റ് സ്ട്രീം ഓഫ് എയർ മാസ്കിലൂടെ പേഷ്യൻറ്റിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് CPAP എന്ന് പറയുന്നത്. CPAP നോർമലി യൂസ് ചെയ്യുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ള, അതായത് ഉറക്കത്തിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ള പേഷ്യൻസിനാണ് CPAP നോർമലി യൂസ് ചെയ്യുന്നത്. പ്രഷർ സപ്പോർട്ട് വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് ബ്രീത്ത് എടുക്കാൻ തുടങ്ങുമ്പോൾ വെന്റിലേറ്റർ ഡെലിവർ ദി പ്രീസെറ്റ് പ്രഷർ വാല്യൂ ആൻഡ് ആൾസോ റെഗുലേറ്റ്സ് ഹീസ് ഓൺ റെസ്പിറേറ്ററി റേറ്റ് ആൻഡ് ടൈഡൽ വോളിയം. BiPAP എന്ന് പറഞ്ഞാൽ ബൈ ലെവൽ പോസിറ്റീവ് എയർവേ പ്രഷർ. BiPAPൽ നമ്മൾ 2 ലെവൽ പ്രഷർ സെറ്റ് ചെയ്യുന്നുണ്ട്, ഹൈ പ്രഷറും ലോ പ്രഷറും. ബ്രീത്ത് ചെയ്യുമ്പോൾ ഹയർ പ്രഷറും ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ലോവർ പ്രഷറും. BiPAP നോർമലി സ്ലീപ്പ് അപ്നിയ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും അതുപോലെ
COPD പേഷ്യൻസിനൊക്കെ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. CPAPും BiPAPും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ CPAPിൽ ബ്രീത്ത് ഇൻ ചെയ്യുമ്പോഴും ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോഴും സെയിം പ്രഷറാണ് ഡെലിവർ ചെയ്യുന്നത്. BiPAPിലാണെങ്കിൽ ബ്രീത്ത് ഇൻ ചെയ്യുമ്പോൾ ഹയർ പ്രഷറും ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ലോവർ പ്രഷറുമാണ് ഡെലിവർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കൺട്രോൾ മോഡ്സ് പറഞ്ഞു, സപ്പോർട്ട് മോഡ്സ് പറഞ്ഞു. ഇനി ഇൻ്റർമിറ്റൻറ്റ് മോഡാണ്. ഇൻ്റർമിറ്റൻറ്റ് മോഡിൽ പെട്ടതാണ് SIMV, സിങ്ക്രണൈസ്ഡ് ഇൻ്റർമിറ്റൻറ്റ് മാൻഡേറ്ററി വെൻറ്റിലേഷൻ. SIMV മോഡിൽ ദ പേഷ്യൻ്റ് ഈസ് അലൗഡ് ടു ടേക്ക് അഡീഷണൽ ബ്രീത്ത്സ് ഇൻ ബിറ്റ്വീൻ മെക്കാനിക്കൽ ബ്രീത്ത്സ്. അതായത് മെഷീൻ നോക്കും പേഷ്യൻ്റ് ബ്രെത്ത് എടുക്കുന്നുണ്ടോ എന്ന്. പേഷ്യൻ്റ് എടുത്തില്ലെങ്കിൽ മെഷീൻ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കും. ഇനി നമുക്ക് വെന്റിലേറ്ററിൽ സെറ്റ് ചെയ്യേണ്ട ബേസിക് പാരാമീറ്ററിനെ കുറിച്ച് പറയാം. ഫസ്റ്റ് വൺ ടൈഡൽ വോളിയം എന്താണെന്ന് പറയാം. ടൈഡൽ വോളിയം എന്ന് പറഞ്ഞാൽ നോർമൽ വോളിയൂം ഓഫ് എയർ ഡിസ്പ്ലേസ്ഡ് ബിറ്റ്വീൻ നോർമൽ ഇൻഹലേഷൻ ആൻഡ് എക്സലേഷൻ. അപ്പോൾ ഒരു പേഷ്യൻറ്റിന് നമ്മൾ എങ്ങനെ ടൈഡൽ വോളിയം സെറ്റ് ചെയ്യും? ഐഡിയൽ ബോഡി വെയ്റ്റ് ഇൻറ്റു 8. പുതിയ സ്റ്റഡി പ്രകാരം 7 or 6 എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു 40 kg ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ 40 ഇൻറ്റു 7 or 6. അടുത്തത് റെസ്പിറേറ്ററി റേറ്റ്. എന്താണ് റെസ്പിറേറ്ററി റേറ്റ്? ഒരു മിനിറ്റിൽ നമ്മൾ എത്ര പ്രാവശ്യം ഇൻഹലേഷൻ ആൻഡ് എക്സലേഷൻ നടക്കുന്നു എന്നതാണ് നമ്മുടെ റെസ്പിറേറ്ററി റേറ്റ്. നെക്സ്റ്റ് പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ, പീപ്പ്. എന്താണ് പീപ്പ്? നമ്മൾ എക്സേൽ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ലങ്സിൽ കീപ്പ് ചെയ്യുന്ന എൻഡ് എക്സ്പിറേറ്ററി പ്രഷറാണ് പീപ്പ്. അതായത് നമ്മുടെ ആൽവിയോളെ കൊളാപ്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കീപ്പ് ചെയ്യുന്ന പ്രഷർ. നോർമൽ വാല്യൂ ഓഫ് പീപ്പ് 5 or 6 cm/H2O. അടുത്തത് ഓക്സിജൻ കോൺസെൻട്രേഷൻ, അതല്ലെങ്കിൽ FiO2, ഫ്രാക്ഷൻ ഓഫ് ഇൻസ്പയർഡ് ഓക്സിജൻ. എന്താണ് FiO2? FiO2 എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിജൻ ദാറ്റ് എ പേഴ്സൺ ഇൻഹേൽസ്. നമ്മുടെ അറ്റ്മോസ്ഫിയറിക് എയറിൽ 21% ഓക്സിജനും 78% നൈട്രജനും ബാക്കി 1% ട്രേസ് എലമെൻസും. അതായത് കാർബൺ ഡയോക്സൈഡ്, ആർഗൺ, നിയോൺ, ഹീലിയം, മീഥേൻ എക്സെട്ര. അപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉള്ള ഒരു പേഷ്യൻറ്റിന് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് എയറിൽ നിന്നുള്ള 21% ഓക്സിജൻ പോരാ. അങ്ങനെ വരുമ്പോഴാണ് നമ്മളിവിടെ ഓക്സിജൻ കോൺസെൻട്രേഷൻ സെറ്റ് ചെയ്യുന്നത് പേഷ്യൻ്റ് സാച്ചുറേഷൻ ലെവൽ അനുസരിച്ച്. നെക്സ്റ്റ് IE റേഷ്യോ, ഇൻസ്പിറേഷൻ എക്സ്പിറേഷൻ റേഷ്യോ. എന്താണ് IE റേഷ്യോ? നമ്മൾ ഇൻസ്പയർ ചെയ്യാനും എക്സ്പയർ ചെയ്യാനും എടുക്കുന്ന ടൈം. നോർമലി 1:2 ആണെങ്കിൽ 1/4 ഇൻസ്പിറേഷൻ, ഡബിൾ ടൈം ഫോർ എക്സ്പിറേഷൻ.